നമ്മൾ ഇന്ന് പോകുന്ന ഒരു സ്പെഷ്യൽ ട്രിപ്പാണ്. ഈ ട്രിപ്പിൽ നമ്മൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് കൊലീഗ്സ് എല്ലാം കൂടി ചേർന്ന് ആദ്യമായിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ്. നമ്മൾ 11 പേരായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇത് ആറേ ഫോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ആന്ധ്രാപ്രദേശിലുള്ള ഫോൾസിലേക്കാണ് നമ്മൾ പോയത്. 2 കാറിലാണ് പോയത്. സോ ഒരു കാറിൽ 7 പേരും ഒരു കാറിൽ 5 പേരും, അങ്ങനെ 11 പേരുണ്ടായിരുന്നു. സോ എവ്രി വൺ ഈസ് വെരി എക്സൈറ്റഡ്. നമ്മൾ രാവിലെ 6:30 ഇറങ്ങിയതാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. എല്ലാവരും ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ആരും ഉറങ്ങാണ്ട് എല്ലാവരും ടയേർഡായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. പക്ഷേ സ്റ്റിൽ എവരി വൺ ഈസ് വെരി എക്സൈറ്റഡ് ആൻഡ് ഹാപ്പി ബിക്കോസ് നമ്മുടെ വർക്കിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ട്രിപ്പിന് പോവല്ലേ. സോ ദിസ് ഇസ് 1 കാർ ആൻഡ് ഇത് വേറൊരു കാർ. ഈ കാറിൽ 4 പേരുണ്ടായിരുന്നു. സോ നമ്മൾ മൊത്തം 11 പേരായിരുന്നു. അടിച്ചു പൊളിക്കാൻ വേണ്ടി തന്നെയായിരുന്നു പോകുന്നത്. സോ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പിലൊക്കെ അയച്ചു. സോ നമുക്ക് പെട്ടെന്ന് വിശന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. സോ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് വീഡിയോ മുഖ്യമാണല്ലോ ബിഗിലേ. സോ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോകുന്ന വഴിയൊക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി അങ്ങനെയാണ് പോയത്. ലാസ്റ്റ് ഞങ്ങൾ ഫോൾസിലെത്തി ആൻഡ് ബോയ്സ് സ്റ്റാർട്ടഡ് ദെയർ വർക്ക്. സോ അവർ അങ്ങനെ ഡ്രസ്സൊക്കെ മാറി അവർ ഓൾറെഡി വെള്ളം കാണാത്തവരെ പോലെയാണ് അവർ വെള്ളം കാണുമ്പോൾ ചാടുന്നത്. ഞാൻ പാവം ഒരു സൈഡിൽ മാറി നിൽക്കുകയായിരുന്നു. നമുക്ക് മൊത്തം കാർ പാർക്കിൽ നിന്ന് 2 കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. സോ ഇറ്റ്സ് എ വെരി ഡിഫിക്കൽട്ട് പാത്ത്. പക്ഷെ കാണാൻ അടിപൊളിയായിരുന്നു. നോക്കി സൂക്ഷിച്ചാണെങ്കിൽ ഉരുണ്ടടിച്ച് വീഴും. സോ അതുകൊണ്ട് എല്ലാവരും പതുക്കെ അങ്ങനെ 2 കിലോമീറ്റർ ഞങ്ങൾ നടന്നു പോയി. പക്ഷെ അത് പോയത് എങ്ങനെയാണെന്ന് പോലും അറിഞ്ഞില്ല. അത്രയ്ക്ക് രസമായിരുന്നു. ബിക്കോസ് എല്ലാവരും സംസാരിച്ച് എല്ലാവരും ചിരിച്ച് കളിച്ച് രസിച്ച് ഒരു ട്രിപ്പ് പോകുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സോ എല്ലാവരും അങ്ങനെ സന്തോഷിച്ചാണ് പോയത് ഈ ട്രിപ്പിൽ. ഈ വഴി കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നുന്നു, പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. കുറേ മല കയറുന്ന പോലെ കയറാനുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ ഫോൾസിലെത്തി. ഇവിടെ 2 ഫോൾസാണ്. ഞങ്ങൾ താഴത്തെ ഫോൾസിനാണ് ഫസ്റ്റ് എത്തിയത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെള്ളം കണ്ടപ്പോഴത്തേന് ആക്രാന്തം വന്നു. കുളിക്കാത്ത ആൾക്കാരെ പോലെ അവരെല്ലാം ചാടി ഇറങ്ങിയിരിക്കുന്നു. ഞാനിവിടെ ഫ്രീ ആയിട്ടുള്ളൊരു ഫിഷ് സ്പാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കുത്തലായിരുന്നു മീനിൻ്റെ. അങ്ങനെ ഞാൻ മാറിയിരുന്നു. എല്ലാവരും വെള്ളത്തിലിറങ്ങി. അപ്പം നമുക്ക് കുറച്ച് കുളിസീനൊക്കെ കാണാം അല്ലേ. നമ്മൾ കുളിസീനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വേറെ ആൾക്കാരൊക്കെ വന്നു. അങ്ങനെ കുറേ പേരെ കുളിസീൻ കാണാൻ പറ്റി. സോ ബോയ്സ് എല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ആൻഡ് ഇതാണ് നമ്മുടെ 6 പാക്ക് വീഡിയോ. ബോയ്സ് എല്ലാവരും 6 പാക്ക് ബോയ്സ് എല്ലാം ഇരുന്നിട്ട് വീഡിയോയ്ക്ക് പോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവരെ കാണിക്കുമ്പോൾ എന്നോട് കാണിക്കണ്ടേ. ഞാനും കുറച്ച് പോസൊക്കെ കൊടുത്ത് നടന്നൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു 2 hours അവിടെ സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് 2 കിലോമീറ്റർ നടന്ന് പോയി. പക്ഷേ കുറച്ച് വെയിൽ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ രാത്രി 6:30 ബട്ട് ഇറ്റ് വാസ് വെരി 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 ബ്യൂട്ടിഫുൾ ആൻഡ് താങ്ക് യു ഓൾ ഫോർ ദിസ് ട്രിപ്പ്. ഈ ട്രിപ്പ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒരുപാട് നല്ല മെമ്മറീസ് തന്നു. സോ എക്സ്പെക്ടിങ് മോർ ട്രിപ്സ് ലൈക്ക് ദിസ്. ഗുഡ് ബൈ.